ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണഗാഥ നിത്യപാരായണം ഇന്ന് രാസക്രീഡ തുടരുകയാണ്. ഭഗവാൻ ഗോപികമാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവരുമായിട്ട് ആ ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ലയനമാണ്. എല്ലാ ദേവന്മാരും ദേവലോകത്തിൽ നിന്നും ശിവഭഗവാനും പാർവതി ദേവിയും ബ്രഹ്മാവും ദേവന്മാരെല്ലാവരും വാനത്തിൽ ആകാശത്ത് വന്നു നിന്ന് ഈ രാസക്രീഡ കാണാൻ വേണ്ടി നിൽക്കുന്നതൊക്കെയാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും നന്ദിക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണഗാഥ ധ്യാന ശ്ലോകം. ഓം തത്സത്. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഇന്നീര തന്നോടെ പുഞ്ചിരിയാലോരു ചന്ദ്രികയിൽ പരക്കയാലെ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരു ശൈലം പോലെ നിന്നിടുന്ന വൈഭവം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേ. കാത്തുവാൻ ഒത്തു നിന്നിടുന്ന ൂണക്കേണമേ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. രാസക്രീഡ തുടരുകയാണ്. ഇങ്ങനെ ചൊല്ലുമ്പോൾ അങ്കജൻ ചൊല്ലാതെ കൺമൂന തങ്ങളിൽ കൈപീഡിച്ചു. ലജ്ജതാൻ ചെന്നു ചേർത്തു തുടങ്ങിനാൾ പിച്ചയായി വന്നതാ തായമൊത്തു പങ്കജനിർമൂകിമാരുടെ കൊങ്കകൾ അമ്പോടു പിന്നെ തരും നേരം വെണ്ണകവരുവാൻ ഉന്നമൂറി തന്നെ മെല്ലവേ ചെല്ലുന്ന കൈതാനപ്പോൾ നിവിധൻ ചരത്തങ്ങാരുമേ കാണാതെ മേവിത്തുടങ്ങിയതു മെല്ലെ മെല്ലെ. നല്ലാതനെഴുന്നുള്ള രോമങ്ങൾ ചൊല്ലിത്തുടങ്ങിയതെല്ലാരോടും പയ്യവേ നിന്നോരു നീതാനേരം കയ്യുടെ വേലയെ പൊക്കിച്ചെമ്മേ. കൂറകൾ വാരിക്കൊണ്ടോടിയോടിച്ചീന ദാഹം കേടാഞ്ഞൊരു കണ്ണീനതാൻ പൂരിച്ചു തന്നോടെ പാലിച്ച വാഞ്ചിതം പാരം കടിച്ചു കുളച്ചുതപ്പോൾ പൂവിലോ തന്നോടെ പൂവില്ലേതുടൻ ചേവകം കാട്ടിനാനായ വണ്ണം കൂരമ്പു കൊണ്ടിത താരമ്പൻ തന്നോട് പാരം വീടഞ്ഞൊരു വൈരമപ്പോൾ പീയൂഷമായി വന്നു കാമിനിമാർക്കെല്ലാം കായാവിന്നേരൊത്ത കണ്ണൻ മൂലം വല്ലവിമാരോളം എണ്ണമുണ്ടമ്മാറും മെല്ലവേ തന്നെ പകുത്തു. പിന്നെ ഹേമന്തകാലത്തു ദേവിയെ പൂജിച്ചു കാമം തഴച്ചുള്ള കാമിനിമാർ കാമിച്ചതയാകെ കാണി കുറയാതെ കാമന്റെ മുമ്പിലെ നൽകിനാൻ താൻ. മാനിനിമാരപ്പോൾ ആനന്ദമായുള്ള ആനന്ദവാരിയിൽ മുങ്ങുകയാൽ നിന്നോരു ദേശവും വന്നോരു വേലയും തന്നെയും കൂടെ മറന്നു നിന്നാം. മെയ്യോടു ചേർന്നൊരു കാന്തനെ തന്നെയും പൊയ്യല്ല ഏതും മറന്നാർ ചെമ്മി. മന്മഥമായൊരു കൺമായ മന്നേരം മേന്മേലെഴുന്നു തുടങ്ങിയപ്പോൾ ചേണുറ്റേഴുന്നൊരു പങ്കജം തന്മീതെ കാണായി വന്നു നൽതൂണീരങ്ങൾ
അഞ്ചിതമായൊരു പൊൽക്കമ്പം തന്നീരെ ചഞ്ചലമായ മണൽ തിട്ടയും ആകാശം തന്നീരെ ചന്ദന കുന്നീരെ വേഗത്തിൽ നിന്നു കളിക്കുന്നതും കമ്പൂതനുള്ളിലേഴുന്നൊരു നാദം താൻ ചെമ്മേനൽ വീണതൻ നാദമായി പങ്കജം തങ്കലെ ചെന്തളിൽ കാണായി പാതി വിരിഞ്ഞ കുവലയവും പൈതലായുള്ളൊരു നീതൽ പൂനാദന്തൻ മീതെ കളിക്കുന്ന വണ്ടിൻ്റെയും കൂരിരുട്ടിങ്കൽ നിന്നാവോളം കാണായി താരകജാലകം തൂകുന്നതും ഓർക്കാവല്ലേതുമ കൺമായും തന്മായും കാക്കാലം കാണായി പാർക്കും നേരം കാർമൂകിൽ തന്നോടി നീങ്ങിക്കളിക്കുന്നു രോമൽ വലാഹകൻ കാണായപ്പോൾ ചെലുറ്റലാവുന്ന വിജികൾ തന്നോടു ചേർന്നു കളിക്കുന്ന മീനങ്ങളും വാരുറ്റേഴുന്നൊരു നിർജ്ജരവാരിതൻ പൂരങ്ങൾ ചേരുന്ന ശൈലങ്ങളും ലാളിത്യമാണ്ടു ചുഴന്നതു കാണായി ചേരുമാറുള്ള നീർച്ചുഴിയും കമ്പം കലമ്പിയുടനമ്പുന്ന കമ്പം കലമ്പിയുടനുടനമ്പുന്ന രമ്പകൾ പോലുന്ന ലീലകളും എന്നതു തന്നെയെല്ലാം നേരമുണ്ടായി പിന്നെയും ചൊല്ലാമീ കൗതുകങ്ങൾ തിങ്കൾ സഞ്ചാരത്തു ചെല്ലുന്ന തോറുന്ന പങ്കജം മേന്മേൽ വിളങ്ങി നിന്നു ചെന്തളി തങ്ങളി ചെന്നു തുടങ്ങിയിലെ ചന്ദ്രവേണുമാറു മെല്ലെ മെല്ലെ ബുദ്ധനായുള്ളൊരു വിദ്രുമന്തം മീതെ മുത്തുകൾ ചേർന്നങ്ങു നിന്നു പിന്നെ പങ്കജം താൻ ചെന്നു ശങ്കോടു ചേരുമ്പോൾ ശങ്കിന്മേൽ കാണായി നൽപവീഴം പങ്കജ തോരകം തങ്കലെ കാണായി തിങ്കൾ കീടാക്കൾ തന്നങ്കൂരങ്ങൾ രമ്പകൾ തന്നോടെ സുന്ദരമായൊരു കന്തത്തിൽ കാണായി തിങ്കൾ തന്നെ കൺമായമിങ്ങനെ കാണായ നേരത്തു പെണ്ണൂലിമാരായ വല്ലവിമാർ തങ്ങളെ കൈവിട്ടു ചെയ്തൊരു വേലതൻ ഭംഗികൾ ഞാനിതും ചൊല്ലവല്ലേ എന്തോരു വല്യവിമാരുടെ പൗരുഷം ചിന്തിച്ച തോറുമങ്ങൽഭൂതം താൻ ശ്രീകണ്ഠൻ തന്നോടെ കോദണ്ഡഗന്ധമം ആകുലമായി വിറച്ചുതല്ലോ മേന്മ കലർന്നൊരു നാൻമുഖം തന്നില്ല മേന്മ എങ്ങിച്ച മഞ്ഞുതായി നാരായണൻ കയ്യിൽ നിന്നേഴുമായുധം നേരെ മുരന്നു തുടങ്ങിയപ്പോൾ നീർക്കോഴിക്കൂട്ടമിപ്പോൾ കായതെന്നു നോക്കി തുടങ്ങിയതെല്ലാടവും അന്നക്കീടാങ്ങളും കാൽകൾ കളിച്ചുടൻ ചെല്ലത്തുടങ്ങിയതു മെല്ലെ മെല്ലെ ചാരത്തു നിന്നുള്ള ശാരീക പൈതങ്ങൾ ചാണുക്കളൂതി തുടങ്ങി ചെമ്മി പാരാവതങ്ങൾക്കു പണ്ടതിലേറ്റവും ചാരുവായി വന്നൂതേ കൂകുന്നതും മംഗളനായുള്ളൊരംഗജനം നേരം 100,000 വില്ലൊടിഞ്ഞു ഭംഗിയിൽ നിന്നൊരു സങ്കരവും പിന്നെ മങ്ങിത്തുടങ്ങിയതു മെല്ലെ മെല്ലെ ശാപങ്ങളെല്ലാം കളർന്നു കുലഞ്ഞുത് ശോണങ്ങളായി വന്നു ബാണങ്ങളും ചേലത്തുമാറുള്ള നീലത്തഴകളും ചാലത്തളർന്നു വിരിഞ്ഞുതപ്പോൾ ചേലയിലും ഞാനായി നിന്നുള്ള വണ്ടിയില കാണായി നേരം ചിന്നുന്നതും കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി പാലിച്ചു നിന്നോരോ തെരുമന്നേരത്തു പാലം താളർന്നു മയങ്ങി നിന്നു ആനന്ദവാരിയിൽ അണുകിടന്നുള്ള അനയമറിമാരെന്ന നേരം മെല്ലന്നേഴുന്നു നീ കണ്ണു തുടങ്ങിന അല്ലിത്താർ ബാണൻ വാഴങ്ങൂക്കയാൽ ചാമ്പിക്കാലങ്ങി മായങ്ങി താളർന്നൂടൻ കുമ്പിക്കൂലഞ്ഞോ
കണ്ണീണയും നാലൊന്നിലേറ്റവും തേഞ്ഞു ചമഞ്ഞിട്ടു ചാല വീളത്തൊരു ചോരിവായും വൻപിലെഴുന്നുള്ള വിയർപ്പുകളെ കൊണ്ടു കമ്പമെയ്യെന്നുള്ള കൊങ്കകളും ഖിന്നത കൊണ്ടുള്ള ഒരാൾക്കിടം തന്നെയും ചിണ്ണം തളർന്നുള്ള തിൻതുടയും ചാലധരിച്ചുടൻ നിന്നു വിളങ്ങിന കോലക്കമാണ്ടുള്ള ഭാവികമാർ പാർശ്വവ്രണങ്ങളിൽ പറ്റുന്ന കേശങ്ങൾ ആശ്വസിച്ചൊന്നെ നീക്കി പൊട്ടിച്ചേറിച്ചുള്ള ഭൂഷണജാലങ്ങൾ ഒട്ടൊട്ടു കൈകൊണ്ടു മെല്ലെ മെല്ലെ തിങ്ങിയെഴുന്നൊരു നാണവും പ്രേമവും തങ്ങിന കൺമുഖ ചെമ്മേ ശിവനും പെൺവേഷം കെട്ടിയിട്ട് വരും. പക്ഷെ ശിവനെ കയറ്റിയില്ല, പെണ്ണല്ലാണെന്ന് മനസ്സിലായിട്ട് നമുക്കൊന്നും മനസ്സിലാവുകയില്ല. ഇപ്പോൾ ഇനി നമ്മിലെ ലീലകൾ നിന്നുലക്കെന്നാൽ നിങ്ങൾ പങ്കമാറി അമ്പാടി തന്നിലെ വൈകാതെ പോകണം കിമ്പലമിന്നു നിന്നിനം കാന്തന്മാരെല്ലാവരും കാണാഞ്ഞു നിങ്ങളെ കാന്തന്മാരായല്ലോ മേവുന്നിപ്പോൾ മല്ലവിലോചനൻ ഇങ്ങനെ ചെന്നപ്പോൾ മല്ലവിലോചനമാരെല്ലാവരും കേട്ടുതില്ലേതുമേ എന്നൊരു ഭാവത്തെ കാട്ടി എങ്ങെല്ലാവരും നിന്നുകൊണ്ട പുഞ്ചിരി തൂകി നിന്ന് അഞ്ജന വർണ്ണന്തൽ ചെഞ്ചമ്മി ചൊല്ലിനാൻ നിന്ന നേരം നാളെയും ഇങ്ങനെ കൂടിക്കലർന്നിനി മേളത്തിൽ നിന്നു കളിക്കാമല്ലോ ഇന്നിനി ഒന്നിനും വൈകല്യം വാരാതെ നിങ്ങൾ വീടിഞ്ഞങ്ങു പോകാമല്ലോ എന്നതു കേട്ടുള്ള വല്ലവിമാരെല്ലാം ഒന്നിട്ടു കൂടിക്കലർന്നുടനെ നാളെയും ഇങ്ങനെ ചൊന്നതിൻ കീഴുള്ള നാഴിക എണ്ണി തുടങ്ങിനാരെ എന്നതു കണ്ടപ്പോൾ പുഞ്ചിരി തൂകിന നന്ദധനുജന്റെ മെല്ലെ മെല്ലെ ചൂതങ്ങൾ തോറുമീരുന്നുള്ള കുഴികൾ ആതങ്കം പെയ്തു തുടങ്ങിയപ്പോൾ എന്നതു കേട്ടുള്ള വല്ലവിമാരെല്ലാം എറിന തപമീയെന്നു ചൊന്നാർ കോഴികൾ എന്തെയ്യോ കാലം വരും മുൻപേ കുകിത്തുടങ്ങിയതെൻ തൊഴിമാരെ കാട്ടിലെ കോഴിക്കു ന്യായമില്ലേതുമേ വീട്ടിലെ കോഴിക്കേ ന്യായമുള്ളൂ എന്തൊരു ന്യായമേ പാതിര നേരത്തു സന്തതമിങ്ങനെ കുകി നിൽപ്പാൻ തീക്കനൽ കൊണ്ടൊന്നു ചെഞ്ചുകൂടം തന്നെ ആക്കുന്നോരാരുമെങ്ങില്ലയോ താൻ കോഴിയോടിങ്ങനെ കോപിച്ചു നിന്നോടൻ പോകുന്ന കോകങ്ങളോടു ചൊന്നാർ നിങ്ങൾക്കു നല്ലൊരു കാലമാണഞ്ഞുതാൻ ഞങ്ങളോ നിങ്ങളായി വന്നോതിപ്പോൾ ഞങ്ങൾക്കു വന്നൊരു വേദന കണ്ടല്ലി ഇങ്ങനെ കേളുന്നു തന്നെയല്ലേ നീ തെൻപെയ്തു നിന്നുള്ളോരാമ്പലേ നീ എന്തിൻ കുമ്പതൂറഞ്ഞു തുടങ്ങിയതിപ്പോൾ നിന്നുടെ കാന്തന്നു നിന്നെ വേടിഞ്ഞാനോ എന്നോടെ കാന്തനിന്നെന്ന പോലെ വണ്ടുകളെ എന്തു താമര പൊയ്കയിൽ മണ്ടിത്തുടങ്ങുന്നതിപ്പോഴേ ചൊൽ താമര പൂവിരിഞ്ഞു തുടങ്ങുന്ന കാലമെങ്കിലും അണഞ്ഞോതില്ലേ ആദിത്യ ദേവാ നീനക്കു തോഴുന്നെങ്ങൾ വാദിച്ച ദേശമേ പൊയ്ക്കൊള്ളേണം വൃന്ദാവനം തന്നീരുന്നല്ലായെങ്കിൽ നന്നായിരുന്നതുമെങ്ങൾക്കിപ്പോൾ ആണായർക്കൊന്തൻ്റെ പൊമിനി ദൂരെ വെച്ചാകുന്നതില്ലേതും പോവാനയ്യോ സൂര്യനു സുതനം പിരനെ നിന്നോടു വേറെയുണ്ട് നിങ്ങൾ ചൊല്ലുന്നിപ്പോൾ മാർത്താണ്ഡ ദേവേനെ വൃന്ദാവനം തന്നെ ഒത്തിട്ടു വേണമെഴുന്നള്ളിപ്പാൻ ഗോകുലനാഥഞ്ഞു ലീല കഴിഞ്ഞീര കോപമുണ്ടാകിരാമെന്തറിയൂ ഞങ്ങളറിഞ്ഞതു ചൊല്ലണമല്ലോത എന്നിട്ടും നിന്നോടു ചൊല്ലിയതിപ്പോൾ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ പാടത്തുള്ള നാരിമാരിങ്ങനെ വേദന കൊണ്ടു പറഞ്ഞു പിന്നെ കണ്ണനെ കാണാതെയുണ്ടോ പൊറുക്കാവോ കണ്ണിനെന്നുള്ളത് പറയണം തങ്ങളെ കൂടി പറഞ്ഞിട്ട് കണ്ണു മടച്ചു ഗർഭത്തിനോടുള്ള വേദനയും നേരം അല്പമായി വന്നിതവർക്കും ചെമ്മേ 1000 നാളുണ്ട് കണ്ണനെ കാണാതെ ആയിച്ച മഞ്ഞു നാം എന്ന പോലെ കണ്ടു തുറന്നൂടെ കണ്ണനെ നോക്കിന തിന്നാമെഴുന്ന ഒരു കൗതുകത്താൽ കോപതിനെതുമേ
കൈകല്ലോ നിങ്ങൾ എന്നീ വണ്ണം ചൊല്ലുന്നതെന്ന പോലെ വൃക്ഷങ്ങൾ ചേർന്നുള്ള പക്ഷിഗണങ്ങളും അക്ഷണം കൂകി തുടങ്ങി ചെമ്മേ. വല്ലവിമാരെല്ലാം എന്നത് കേട്ടപ്പോൾ വല്ലാതെ നിന്നു നൂറുമുന്നേരം പോവതിനായി തുനിഞ്ഞു തുടങ്ങിന പൂമ്പാടൻ ചെമ്മേ വഴങ്ങാതെയും. തങ്ങളെ കങ്ങാനും പോകുമ്പോൾ കണ്ണനെ ചങ്ങാതമായി നിൽപ്പാനെന്ന പോലെ മാനസമെല്ലാരും കണ്ണന് നൽകിയിട്ട് ദീനമാരായി നടന്ന ചെമ്മേ. എങ്ങളെ കൈവിട്ട് പോന്നൊരു മനസ്സം തങ്ങിയുറച്ചതിനങ്കലല്ലോ. ഇന്നിത് തന്നെ നീ പാലിച്ചു കൊള്ളേണം എന്നല്ല ചൊല്ലിനോരെന്ന പോലെ. പിന്നെയും പിന്നെയും മന്ദം മാറിഞ്ഞുടൻ നന്ദതനുജനെ നോക്കി നോക്കി ആകുലമാരായി പോകുന്ന ഗോപിമാർ ഗോകുലം തന്നിലകത്തു പൂക്ക. വാതിലും തള്ളിയകത്തന്നു ചെന്നിട്ട് വാതിലൊഴിഞ്ഞൊരു ശയ്യ തന്നിൽ തൂമ കലർന്നു കിടന്നുടൻ എല്ലാരും കാമുകന്മാരെയും കൊണ്ടുകൊണ്ട. കാമുകന്മാരും തൻ കാമിനിമാരുടെ കോമളമേനി കലർന്ന നേരം കോൺമയർ കൊണ്ടൊരു മേനിയുമായി തൻ കാമിനിമാരെ പുണർന്നു നിന്നോർ. മുന്നമേ എന്നുടെ മെയ്യോട് ചേർന്നിവൾ ഇങ്ങനെ മേവിനാളെന്നു തോന്നി. കാന്താരം തന്നിലെ പാനവർ പോയതാ കാന്തന്മാർക്കാർക്കുമേ തോന്നിയില്ലേ. വല്ലവിമാരെല്ലാം വല്ലവന്മാരെ തൻ മല്ലത്തട കൊങ്ക തണ്ണീരാക്കി. മെല്ലവേ മെല്ലവേ പൂണ്ടു മെല്ലവേ പൂണ്ടു നിന്നുള്ളിലെഴുന്നോളോരഞ്ഞലെ നീക്കി തെളിഞ്ഞു നിന്നാർ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. രാസക്രീഡ ഇവിടെ സമാപിക്കുകയാണ്. കംസമുദ്രം. കാർവണ്ണനായോരോ പാദവം തൻ കീഴെ മേവി വിളങ്ങീനാണലിൽ ഇന്നു വിളങ്ങുന്ന ഗോപാലരെല്ലാരും ഒന്നത്തു കൂടി നിന്നോരു നാൾ. ദേവിയെ പൂജിക്ക വേണമെന്നിട്ട് കാവിലകഭൂത കാന്തിയോടെ പൂജയ്ക്കു വേണ്ടുന്ന സാധനമോരനെ പൂരിച്ചു വന്ന നേരം അംബിക തന്നോടെ പൂജ തുടങ്ങിന അംബുജലോചനോടും കൂടി ദാനങ്ങളെ കൊണ്ടു ഭൂദേവന്മാരുടെ ദീനത പൂക്കിനാരായ വണ്ണം. അംബിക പൂജ കഴിഞ്ഞു തുടങ്ങുമ്പോൾ അന്തിയായി വന്നിത കാലം നേരെ. അന്നു രാവെല്ലാം ആ കാനനം തന്നിലെ നിന്നു വിളങ്ങിന വല്ലവന്മാർ. പാതിര നേരത്തുറങ്ങി നിന്നിടുമ്പോൾ പാപിയായുള്ളൊരു പാമ്പു വന്ന് നിദ്രയെ കൊണ്ടുള്ള നന്ദൻ പാദത്തെ സത്തരം ചെന്നു വിഴുങ്ങിയപ്പോൾ നന്ദന്റെ രോദനം കേട്ടുള്ള ഗോപന്മാർ സന്നദ്ധരായെന്നുണർന്നുടനെ കൊള്ളിക്കൊണ്ടെല്ലാരും പാമ്പിനെ തള്ളി വിടർപ്പുതിനാക്കും. അച്ഛന്റെ രോദനം കേട്ടൊരു നേരത്തങ്ങ് അച്യുതൻ താനും അങ്ങോടി ചെന്ന പാവനമായൊരു പാദം കൊണ്ട നേരം പാമ്പിനെ ചെന്നു ചവിട്ടിനാത്താൻ. പാപമായുള്ളൊരു കൂരിരുട്ടം ഒരു ദീപമായി നിന്നൊരു പാദം മെയ്യിൽ തട്ടിയ നേരത്തിൽ പെട്ടെന്ന് പാമ്പുതൻ മറ്റൊരു രൂപത്തെ കൊണ്ടു നിന്നു. എന്നിങ്ങനെ ചോദിച്ചു നിന്നോരു കാരണോട് പിന്നെ ഞാൻ നല്ലൊരു വിദ്യാധരനായി മന്നിടമെങ്ങും നടന്ന കാലം മാമുനിമാരെ വരുന്നത് കണ്ടിട്ട് മാപ്പാപമെപ്പച്ചിരിച്ചാനേറ്റം എല്ലും ഞരമ്പുമേഴുന്ന നിന്നെങ്ങനെ എല്ലായി നമ്മുടെ മേനിയുള്ളൂ എന്നത് കണ്ട് ചിരിക്കുകയോ ചെയ്യുന്നത് ഇന്നിവനെന്നങ്ങ് ചൊല്ലി. പിന്നെ മാർന്നു നിന്നുള്ള മാമുനിമാരെല്ലാം പാമ്പായി പോക നീ എന്ന് ചൊന്ന. അന്ന് തുടങ്ങി കാനനം തന്നെ ഞാൻ ഇങ്ങനെ നിന്നു കഴിച്ചൻ കാലം. ഇന്ന് നിൻ കാൽപ്പൊടി മേനിയിലേക്കയാൽ നന്നായി വന്നതും കണ്ടേ നാഥ. ശാപം വീണ നിന്നു നന്നായി വന്നിതൻ പാപങ്ങൾ വേലറ്റു പോയിതല്ലോ. എന്നോടെ കാൽപ്പൊടി നിന്നാൽ കൊണ്ടു വന്നു കൂടൂ. കേവലനായി നിന്നു മേവുന്ന നിന്നോടെ ചേവടി പൂവടി ഏൽക്കയാതെ ഏറ്റം കൂടച്ചുള്ള പാപങ്ങളെല്ലാം തോറ്റുടനോടി
എന്നോടെന്നാ എന്നോടെ ലോകത്ത് പോകാൻ തുടങ്ങുന്നൻ എന്നെങ്കിൽ ചൊല്ലി മുതിർത്തു. പിന്നെ കണ്ണന്റെ ചെവടി കുമ്പിട്ടു. പിന്നെയും പിന്നിനെ നോക്കി നടന്ന തിണ്ണാം പര. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വല്ലവന്മാരെല്ലാം വന്നു. അല്ല എനിക്ക് വേഗം പോണ അന്നൂരവങ്ങനെ ദേവി തൻ ചെവടി കുമ്പിട്ടു നിന്നിട്ടു. അവതേനായിട്ടു നിന്നു. പിന്നെ മനുച്ചു നിന്നൊരു കഥകളൊതിക്കൊണ്ട് അനായ ചെരിയിൽ ചെന്നു പുക്കാർ. പിന്നെയൊരു ദിനം കണ്ണനും രാമനും പെണ്ണുങ്ങളോടു കാലർന്നു നന്നായി. ദീനത കൈവിട്ടു മാനിച്ചു നിന്നു. കനേനം തന്നിൽ കാളിക്കും നേരം വിശേഷം തന്നൂടെ കൃത്യനായുള്ളൊരു വീരൻ താൻ വന്നു കാതിർത്തുടനെ. കാട്ടിലാകം ബുക്ക കാമിനി മരത്താൻ ആട്ടിയാരട്ടി നടന്നാൻ ചെമ്മേ. കാമിനിമാരുടെ ദിനത കണ്ടിട്ടു കാർവർണ്ണൻ താനും കാതിർത്തു നിന്നു. ഓടിയാണഞ്ഞവൻ ദേഹത്തെ പിടിച്ചു കെടുവാരുത്തിനാൻ കേശവൻ താൻ. കാഠം പിടിച്ചു ഞെരിച്ചുടനക്ഷണം ഗൂഢമായി നിന്നൊരു പിന്നെയും പിന്നെയും ഒന്നു ചെയ്താൻ. മോധാവിൽ നിന്നൊരു രത്നത്തെ കൊണ്ടെന്നു മുതവൻ കയ്യിൽ കൊടുത്തുടനെ. കോകിലവാണിമാരോടു കാലർന്നു താൻ ഗോകുലം തന്നിലാകത്തു പൊക്കാൻ. മാനിനിമാരുടെ മനസമായൊരു മനസത്തിനൊരു ഹംസമായി നന്ദഗൃഹം തന്നിൽ നിന്നു വിളങ്ങിന നന്ദകുമാരകനെന്നൊരു നാൾ. കാലിയെ മേപ്പാനായി കാലം പുലർന്നപ്പോൾ കാനനം തന്നിലെ പോയ നേരം പല്ലവിമാരെല്ലാം കണ്ണൻ പിരിഞ്ഞുള്ളോരല്ലേ പോക്കുവാനൊത്തുകൂടി. വാരിജാലോചനൻ വേണുവിൻ ഗാനത്തെ വാറ്റിനാരെല്ലാരും മെല്ലെ മെല്ലെ. വാമമായുള്ള കാവിൽ തടം തന്നെയും വാമമായി വേവിന തോളിൽ വെച്ച് വാരുറ്റെഴുന്നൊരു വേണുവെ തന്നെയും ചോരിവാ തന്നോടാണ് ചോദ്യമേ. തൂമകാലർന്നുള്ള രന്ധ്രങ്ങൾ ഓരോന്ന് കോമള കൈവിരൽ ചേർത്തുകൊണ്ട് ഉല്ലസിച്ചുള്ളൊരു ചില്ലികളെ കൊണ്ടു മെല്ലവേ താളമായൊത്തിയൊത്തി. നാഥനായുള്ളൊരു പാതോജാലോചനൻ നാദത്തെ കൊണ്ടുതുന്നേരം അമ്പേരം തന്നിൽ നടന്നു വിളങ്ങിനൊരമ്പുജാലോചനമാരെല്ലാരും. കേട്ടൊരു നേരത്തു കാമാശാരം നട്ടു വാട്ടം തുടങ്ങി മയങ്ങിച്ചെമ്മേ. വേണിയഴിഞ്ഞതും നിവി കിഴിഞ്ഞതും കോൾമയിൽ കൊണ്ടതും തൂവിയർപ്പം ഒന്നുമങ്ങോരാതെ പാവകളെപ്പോലെ നിന്നല്ലേ മേവുന്നു നീളെ നീളെ. നാമെല്ലാം ഇങ്ങനെ കാപിക്കുന്നു ഇതെന്നോ നാണിക്ക വേണമോ നാരിമാരെ. ഇങ്ങനെ ഓരോന്നോ ചെന്നുടൻ വാഴ്ത്തിനാൻ മംഗലമാരായ മാനിനിമാർ. കാർമുകിൽ വർണ്ണനും കാമിനിമാരുടെ കാമത്തെ പൂരിച്ചു നിന്നു. പിന്നെ കാളമായി വന്നൊരു ദാനവൻ തന്നെ കാളയായി വന്നൊരു ദാനവൻ തന്നെയും കാലപുരം തന്നിലാക്കിനാൻ താൻ. നരകനന്നേരം ഭോജഗൃഹം തന്നിൽ പാരാതെ പൊയ്ച്ചെന്നു കംസനോട് ചൊല്ലിത്തുടങ്ങി ഞാൻ മെല്ലെ മെല്ലുള്ളത്തിൽ അല്ലേലും കോപവും പൊങ്ങും വണ്ണം. കംസാനിൻ മാനസം വേറൊന്നായി പോയതോ സംസാരി എന്നല്ലോ ചൊല്ലു നിന്നെ. ഉണ്മയായുള്ളതു കേട്ടില്ലയ അഞ്ഞല്യ തന്മ വരുന്നതു കാണായിരുന്നു. കേട്ടുകൊള്ളെങ്കിൽ ഞാൻ ചൊല്വതു പാരാതെ കേട്ടിട്ടു വേണ്ടതു ചെയ്യുക. പിന്നെ നിന്നോടെ വൈരിയായുള്ളൊരു കാർവർണ്ണൻ നിന്നു വിളങ്ങുന്നതിനമ്പാടിയിൽ ദേവകി തന്നോടെ അഷ്ടമഗർഭത്തിൽ മേവിപ്പിറന്ന ജീവന്താനത്രേ. പേടിച്ചു നിന്നെ എന്നാനകതുന്നു വികേടറ്റ ഗോകുലം തന്നിലാക്കി. നന്ദന്റെ കയ്യിൽ വളർപ്പതിനായിട്ടു നന്നായി നൽകിനാൻ ഇങ്ങു പോന്നാൻ. ഭൂതനാഥനുടെ വൻമുലയുണ്ടുണ്ടോ ചേത
മറ്റാരും നിന്നോട് ചൊൽകയിൽ ഇങ്ങനെ മുറ്റു മിഞ്ഞാനെ കേൾച്ചൊൽവാനുള്ളൂ. നാരദനിങ്ങനെ ചൊന്നൊരു നേരത്തു വിനയനായുള്ളൊരു കംസനപ്പോൾ കോപിച്ചു നിന്നു വാസുദേവൻ തന്നെയും ഒരു ഭാര്യയെയും ഓരനായി ചെന്ന് കൊല്ലുവാനൊങ്ങുമ്പോൾ നാരദൻ ചെന്നു ചേർത്തു. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. വീണയും വായിച്ചു പോയി തുടങ്ങി ഞാൻ വിഷ്ണുവിൻ നാമങ്ങളോതിയോതി. ചിന്ത പുലമ്പിന കംസന്താനം നേരം മന്ത്രികളായുള്ളവരെല്ലാരെയും പാർത്തുകൊണ്ടു ചരതിച്ചു കൊല്ലിനാൻ. നാരദൻ തന്നോട് ചൊന്നതെല്ലാം മാർഗാതെ ഇന്നുള്ള മന്ത്രികൾ നേരം മാനിച്ചു ചൊല്ലിനാൻ കംസനോട്. പേടിച്ചു പോരുന്ന മാമുനിമാരെല്ലാം പേന്നിയുണ്ടോ പറഞ്ഞു കേൾപ്പൂ. കണ്ണിന്റെ പ്രശ്നമില്ല, എനിക്കറിയില്ല. അത് ഞാൻ പബ്ലിക്കിൽ കണ്ടതില്ല വരി വീണയും വായിച്ചു പോക തുടങ്ങി ഞാൻ വിഷ്ണുവിൻ നാമങ്ങളോതിയോതി. ചിന്ത പുലമ്പിന കംസന്താനം നേരം മന്ത്രികളായുള്ളവരെല്ലാരെയും ചരത്തു കൊണ്ട് ചതിച്ചു ചൊല്ലി. നാരദൻ തന്നോട് ചൊന്നതെല്ലാം മാൾകാതെ നിന്നുള്ള മന്ത്രികൾ അന്നേരം മാനിച്ചു ചൊല്ലിന കംസനോടാൽ. പേടിച്ചു പോരുന്ന മാമുനിമാരെല്ലാം പേയെന്നിയുണ്ടു പറഞ്ഞു കേൾപ്പൂ. മാകരന്താനുണ്ടു സന്തതം ബന്ധുവായി മാൾകാതെ ബഹുമാനം ഉണ്ട്. പിന്നെ ചെണുറ്റിടുന്നൊരു ബാണനുമുണ്ടല്ലോ, ചാണൂരമുട്ടികന്മാരുമുണ്ട്. പാരെല്ലാം വെല്ലുന്ന വീരന്മാർ ഓരോരോ ബന്ധുക്കൾ ഒത്തു കണ്ടാൽ കലയിൽ നടക്കും ചെറുപിള്ള കലയായി വന്നത് ചേരുവാണോ വമ്പനാകിലും വൈരിയായുള്ളവൻ തോറും കണ്ടകൻ തന്നെ അങ്കുരമാകിലും വിണ്ടലാക്കിയതുമെന്നുണ്ടു ന്യായം. മന്ത്രികൾ ഇങ്ങനെ ചൊന്നൊരു നേരത്ത് മല്ലന്മാരോടുടൻ ചൊന്നാൻ കംസൻ. ദുർവൃത്തരായുള്ള നന്ദജന്മാരുടെ ഗർവത്തെ പോക്കണം. മല്ലുകൊണ്ട് ഇന്നു കളിക്കണം എന്നിട്ടു മെല്ലെ വെളിച്ചങ്ങടുത്തു കൈകൾ വേറും നേരം ചക്കിയിലകപ്പെട്ടൊരിച്ചു പോലെ. മല്ലരായുള്ളവരോട് ഇങ്ങനെ ചൊല്ലിട്ടു ചൊല്ലി ഞാൻ ആനന്ദ തൻ പാദനോടും നമ്മുടെ വൈദികനായി പുലക്കുന്ന നന്ദകുമാരകന്മാരെ നേരെ കണ്ടൊരു നേരത്തു മണ്ടിയണഞ്ഞു ചെന്നിൻ്റെ പൊഴിക്കുമാർ ഉള്ളിലെങ്കും കുത്തിപ്പിളർന്ന് മാറിടം തന്നിലങ്ങെത്തിയിടുന്നൊരു ചോര തന്നെ. ദൂഷണം വേറായ ദന്തിരൻ കൊമ്പിനും ഭൂഷണമാക്കണം മൂക്കുകൊണ്ട് മുന്നിൽ നിന്നുള്ളവരെല്ലാവരും ചക്കവെ. പിന്നെയും ചൊല്ലിനൻ ഭോജനാഥൻ എന്തോന്നു ചൊല്ലിനൻ നന്ദജന്മാരെയും മണ്ണിരൻ തന്നിലങ്ങാക്കിക്കൊള്ളുക. നമ്മുടെ ചാരത്തു വന്നിങ്ങുമേ വിധം നന്നായി പോകുന്നവരല്ല. പിന്നെ ചെറുറ്റ സിംഹത്തിൻ ചാരത്തു വന്നവരേണത്തിൻ പാദങ്ങൾ എന്ന പോലെ. പിന്നെയും ചൊല്ലിയിട്ടു പിന്നെയും ചൊല്ലിനാൻ ചിന്തിച്ചു നിന്നുറങ്ങും നേരം. ശാപത്തിൻ പൂജ തുടങ്ങണം നാം ഇപ്പോൾ ആപത്തു പോക്കുവാൻ എന്നു ചൊല്ലി. വാരുറ്റു നിന്നുള്ളൊരു ഉത്സവമുണ്ടെന്നു പാരിടമെങ്ങുമേ പൊങ്ങ വേണം. ഉത്സവം കേൾക്കുമ്പോൾ സത്വരം പോരുവ ദുസ്സഹരായുള്ള നന്ദജന്മാർ മിക്കവരോടും പറഞ്ഞു നിന്നെങ്ങനെ. അക്കൂരൻ തന്നോടും ചെന്നാൽ പിന്നെ ഗോകുലൻ തന്നിലെ പാരാതെ ചെന്നു നീ ഗോപാലകന്മാരെ കണ്ടു ചൊല്ലു. മാഗധനായുള്ള കംസൻ തൻ ചൊല്ലാലെ നിങ്ങളെ കാണാനെ വന്നതിപ്പോൾ വില്ലിൻ്റെ പൂജയും ഉത്സവം കാണുവാനായി എല്ലാവരും നിങ്ങൾ മുതിർന്നു നന്നായി പാൽവെണ്ണത്തൈരെല്ലാം ആവോളമുണ്ടാക്കി പാരാതെ പോകണം എന്നു ചൊല്ലു. സ്വാമിതൻ നിങ്ങളെ കൺമതിനായിട്ടു കാമിച്ചു പോരുന്നു പണ്ടേ. എന്നാൽ കാമ്യമായുള്ളൊരു കാർമുക യോഗത്തെ കാണാനായി പോരണം എന്നിങ്ങനെ ഏറ്റം വേറും വെണ്ണം ഏറ്റം പറഞ്ഞു മാറാറുള്ളവരെ കണ്ടുപോരൂ. മറ്റുള്ളൂ പോകിയിലോ കുറ്റമേയുണ്ടാവൂ പറ്റാതെ ഒരങ്കു നീനൊക്കെയുള്ളൂ. കാര്യങ്ങൾ ഓരോന്നീ പാരാതെ സാധിപ്പാൻ അതിനായുള്ളത് നീയല്ലയോ എന്നങ്ങു ചൊല്ലിന കംസനും തന്നോടെ മന്ദിരം തന്നിലകത്തു പൂക്കാൻ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇതിൽ വായിച്ചത് ഇത് കിട്ടില്ല, സ്റ്റോപ്പ് കിട്ടില്ല. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാര്യങ്ങൾ ഓരോന്നേ പാരാതെ സാധിപ്പാനായും ആര്യനായുള്ളൊരു നീയേയുള്ളൂ എന്നങ്ങു ചൊല്ലിന കംസൻ തന്നോടെ മന്ദിരം തന്നിലകത്തു പുക്കാൻ. മന്ത്രികളെല്ലാരും തന്നോടെ മന്ദിരം നോക്കി നടന്നാരപ്പോൾ അക്രൂരൻ താനും തൻ മന്ദിരം തന്നിലെ ഒക്കാനെല്ലാരും പോയ നേരം കേശിയായുള്ളൊരു ദാനവൻ ബാജിയ കേശവനുള്ളിടം ചെന്നാണല്ല. കണ്ടൊരു നേരത്തു മണ്ടിത്തുടങ്ങിയാരും വല്ലവന്മാർ. കേശവൻ താനപ്പോൾ കൂശാതെ വന്നൊരു കേശിയോടെ ചിനാശു ചേർന്ന് വാശി പൂണ്ടുള്ളൊരു കേശിയും അന്നേരം കേശവൻ തന്നോടും കേശി നിന്നാൻ. പൂരങ്ങൾ പൊങ്ങുമാറിങ്ങുമേ പാരം വിളങ്ങി നിന്നൊട്ടു നേരം കാന്തി കലർന്നൊരു കാവർണ്ണന നേരം കാരുണ്യം തന്നെ വേടിഞ്ഞു ചെമ്മി. കാളിഞ്ഞി തന്നോടെ സോദരൻ നീഴേഴും കാഴ്ച കേശി തന്നെ. ആരണം പോനായ നാരദനം നേരം നീരതവർണ്ണനം കണ്ണൻ തന്നെ. പൂത്തൂക്കി നിന്നുള്ളവർ കേൾക്കവേ വാഴ്ത്തിന ചിത്തൊരു സന്തോഷത്താൽ. നാരദൻ വാഴ്ത്തിന വാർത്തകൾ ഓരോന്നേ ആദരവോടങ്ങു കേട്ടു. പിന്നെ ചങ്ങാതിമാരായ ബാലകന്മാരോടും ചന്തത്തിൽ ചേർന്നു കളിച്ചാൻ കണ്ണൻ. വ്യോമനായുള്ളൊരു ദാനവൻ വന്നിട്ടു ഗോപാല ബാലകന്മാരെയെല്ലാം പർവ്വതം തന്നൂടെ പാതാളം പൂകിച്ചു. ഗർഭിതനായെന്നു നിന്ന നേരം കല്യനായുള്ളൊരു കണ്ണനവൻ തന്നെ കള്ളനെന്നുള്ളതു നിർണയിച്ച് ആശുഭിച്ചെന്നവൻ തന്നുടൻ കൂടിച്ചു കേശിക്കു ചങ്ങാതമാക്കി വിട്ടാൻ. പാതാളം ചെവിന ബാലകന്മാരെയും പാരാതെ കൊണ്ടിങ്ങു പോന്നു. പിന്നെ ലീലകളെ കൊണ്ടു മാലോകർ മാനസം ചാലക്കൊടുപ്പിച്ചു നീങ്ങി നിന്നാൻ. മായം കളഞ്ഞുള്ള മാമൂനിമാരുടെ മാനസമായൊരു മന്ദിരത്തിൽ നിന്നു വീളങ്ങീന നന്ദകുമാരനെ ചെന്നെങ്ങും കാൺമതിനായി ചെമ്മി. അക്രൂരമായുള്ള മാനസം കൊണ്ടുള്ളോ അക്രൂരനാകിയ യാദവൻ താൻ ചൊൽക്കൊണ്ടു നിന്നൊരു തേരിൽ കയറിയ ദിക്കിനെ നോക്കി നടന്നാനപ്പോൾ പോകുന്ന നേരത്തു തന്നീരെ നന്നീനാൻ ഗോവിന്ദ പാദങ്ങളുള്ളിലാക്കി. കണ്ണനെ കാൺമതിനായല്ലോ പോകുന്നു പുണ്യവാനെന്നതു നിർണയം ഞാൻ. ആയപ്പോൾ തന്നൂടെ കാന്തിയായുള്ളൊരു പീയൂഷവാരിതൻ പുരം തന്നെ കോരി നീറച്ചു കൊണ്ടെന്നൂടെ കണ്ണീന പാരം കുളിപ്പിച്ചു നിർമ്മലു ഞാൻ. കാർവർണ്ണൻ തന്നൂടെ കണ്ണൂനായോരു കാർവണ്ടു വന്നിങ്ങു മെല്ലെ മെല്ലെ. ദീനനാനിന്നൊരു ഞാനായ പൂവിൽ നിൻ ആനന്ദമാടി കളിക്കുമുതാൻ. കണ്ണന്റെ തുമൂഴിയായോരു തേൻകൊണ്ടൻ കർണങ്ങൾ രണ്ടും നിറച്ചു ചെമ്മേ. പൂമാതു പൂണുന്ന പൂമേനി കണ്ടുകൊണ്ടാമോദം ഉണ്ടങ്ങു നിൽപ്പതു ഞാൻ. പുഞ്ചിരിയായൊരു തുനീരാവിറ്റു നിൻ അഞ്ചിതമായുള്ളോരാമ്പൽ ചെമ്മേ. ഉല്ലസിച്ചാനന്ദമായൊരു തെരുമ്പും അല്ലലേ പോകുമാറുണ്ടോ. വെണ്ണീരണ്ടിട്ടു തിന്നം കൊളുത്തുള്ളോ ഉണ്ണിക്കൈയിലൊന്നു കറിയൂതാവൂ. കണ്ടൊരു നേരത്തു കാർമുകിൽ വന്നനെ വണ്ടിയാണഞ്ഞൊന്നു കൊണ്ടുതാവൂ. ചെവടി രണ്ടു മേടുത്തുടൻ മെല്ലവേ ചൊവ്വോടു മൗലിയിൽ ചേർത്തുതാവൂ. ഇങ്ങനെ തന്നീലെ ചിന്തിച്ചു പൊങ്ങിന കൗതുകം പൂണ്ടു പൂണ്ടു. സായമായുള്ളൊരു കാലം വരുന്നപ്പോൾ ആയക്കൂലം തന്നെ ചെന്നു ബുക്കാൻ. ആൾ
വീണ പൂഴിയെ കാണായി പോകും നേരം തേരിൽ നിന്ന നേരം വാരിയിലിറങ്ങിയിട്ടു പാലാതെ കുമ്പിട്ടു കൂപ്പി നിന്നാൻ ആഴം പൂണ്ടിടുന്നു രാമോദം തന്നാലെ പൂഴിയെ വീണു പോരണ്ടാൻ ജന്മേ പിന്നെ എഴുന്നേറ്റു ധന്യമായുള്ളൊരു നന്ദന്റെ മന്ദിരം തന്നെ കണ്ടാൻ കാലി കറന്നുള്ളൊരൊച്ചയുണ്ടെങ്ങുമേ ബാലന്മാർ പോലുന്ന ലീലകളും ഒന്നിനോടൊന്നു കാലർന്നു കളിക്കുന്ന കന്നുകീടങ്ങളുണ്ടെങ്ങുമേ കാളകൾ തങ്ങളിൽ കുത്തി കൂതിർന്നിട്ടു ധൂളിയേഴുന്നുണ്ടു മോരോദിക്കൽ ചെണുക്കളി ചെന്നു ചാലക്കാരപ്പാനാൽ ചെണുറ്റ പാൽക്കൂഴ ചേർത്തു കയ്യിൽ ചാലേ മുറുക്കീന കാഞ്ചിയുമാടുള്ള നീലവീലോചന മാറുണ്ടെങ്ങും കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കോട്ടലത്തെ കൊല്ലിനീളെ വിളിക്കയും പാൽ കഴുതാവെന്നു തൊല്ലുകയും കേൾക്കന്നിമാരുടെ വാക്കുകൾ ഇങ്ങനെ കേൾക്കായി വന്നുടെ പാർക്കും തോറും എന്നുടെ കണ്ണിനെ കണ്ടു വീടെ തോഴി നിന്നുടെ വീട്ടിലുണ്ടോ കണ്ടു എന്നങ്ങു തങ്ങൾ ചോദിച്ചു നിന്നുള്ള സുന്ദരിമാരും ഉണ്ടങ്ങുമിങ്ങും കണ്ടൻ്റെ വേണുതൻ നാദത്തെ കേൾക്കയാൽ കർണങ്ങൾ നിന്നങ്കുലം വിട്ടപ്പോൾ കണ്ണുകളൊന്നും തന്നമ്മ മാത്താരത്തു ചെന്നു തുടങ്ങാതെ നിന്ന നേരം അമ്മ താൻ ചെന്നിട്ടു കണ്ണൻ്റെ ചാരത്തു നന്മയി ആണ്ടുടൻ ചെന്നാളപ്പോൾ കന്നുകിടാക്കൾ കുടിപ്പതിനായി കൊണ്ടൊന്നുമേ ചൊല്ലുന്നതല്ല കണ്ണ ചെന്നവയൊന്നും കുടിക്കുന്നതല്ലകോ മന്ദമായി നോക്കുന്നു തന്നെ നിൻകുഴൽ കേട്ടു തൻ മക്കളെ ഒന്നുമേ നക്കുന്നതില്ല കാണുക തേനുക്കളും രാവായി പോയാൽ കാലി കറപ്പതിനാവതല്ലെന്നതു തേരണം നീ കാലി കറന്നങ്ങ് പോയിട്ടു വേണം കുഴൽ വിളിയൻ മകനെ അമ്മതാനിങ്ങനെ തന്മകൻ തന്നോടു നന്മൊഴി ചൊന്നതു കേട്ടു ചെന്നു തുടങ്ങിയ യാദവൻ താനപ്പോൾ നന്ദകുമാരകന്മാരെ കണ്ട കാണിച്ചു നിന്നിട്ടു കേഴുന്ന വേഴാമ്പൽ കർണുകിൽമാരെ കാണും പോലെ മണ്ടിയണഞ്ഞവൻ കണ്ടൊരു നേരത്തു കൊണ്ടനെ വർണ്ണന്തമ്പാദങ്ങളിൽ വീണു കിടന്നുടനാനന്ദവാരിയിലാൻ ആണു തുടങ്ങിനാനാശു ജന്മേ കയ്യെ പിടിച്ചവൻ നെയ്യെയും കണ്ണൻ തന്മയോട് ചേർത്തുണ്ടാനപ്പോൾ മംഗളമാണ്ടൊരു മന്ദിരം തന്നിലെ മന്ദം നടന്നു ചെന്നു പിന്നെ മുക്തിയാൽ പുഷ്ടമായുള്ളൊരു ഭോജനം നൽകിയിട്ടു കട്ടിന്മേൽ ചേർത്തവൻ തന്നെ നന്ദൻ വാക്കുകൾ കൊണ്ടവനെല്ലാം ഉറപ്പിച്ചും ആദ്യമായി കൂട്ടിനാൽ മാർഗഭേദം ചിന്തിച്ചതൊന്നെ നിന്നു ലഭിക്കയാൽ സന്തോഷമാണ്ടൊരു യാദവൻ താൻ നന്ദകുമാരനും നന്ദനും കേൾക്കവേ വന്നിയും കാരണം ചെന്നാൻ പിന്നെ മംഗളനായൊരു കംസന്റെ ചൊല്ലാതെ നിങ്ങളെ കാണാനായുണ്ടിപ്പോൾ ഇളിന്നു പൂജയാമുത്സവം കാണാന എല്ലാരും പോരേണമെന്നു ചൊന്നതു കേട്ടൊരു നന്ദനും അന്നേരം ഇന്നൊരു ഗോപന്മാരോട് ചൊന്നാൻ നാഥനായുള്ളൊരു കംസനെ കാണാനായി നാം എല്ലാം പോകണം നാളെ തന്നെ ഘോര സമുദരനെ പൂരിച്ചുകൊള്ളുവിൻ പാരാതെ പോവതിങ്ങനെ നന്ദൻ്റെ കേട്ടു ഗോപന്മാരെല്ലാരും നന്നായി മുതിർന്നാരങ്ങൾ വണ്ണമേ പല്ലവിമാരെല്ലാം എന്നതും കേട്ടപ്പോൾ അത് വീണൊന്നിച്ചെന്നാൽ താമുകിൽ വർണ്ണനെ കൊണ്ടങ്ങു പോവാൻ കാരുണ്യം വേറിട്ട പാപി വന്നു നാം എന്തു ചെയ്വതെന്ന് തോഴിമാരെ ചൊല്ലിൻ വാമനായി കൂട്ടും കോഴീശ്വരൻ താൻ കൃഷ്ണ ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കണ്ടില്ല കണ്ണനായുള്ളൊരു നമ്മുടെ ജീവനെ കൊണ്ടുപോവാൻ കാലത്തൂനിങ്ങു വന്നാരു പാപിയും കാലനെല്ലാരും ചൊല്ലാ
ഇങ്ങനെ തങ്ങളിൽ ചൊന്നുള്ള നാരിമാർ തിങ്ങിന വേദന പൊങ്ങുകയാൽ കണ്ണാ എന്നിങ്ങനെ തിണ്ണം വിളിച്ചുടൻ കണ്ണുനെ തൂക്കിനാർ മഴുകി മഴുകി നാരിമാരിങ്ങനെ കേണു തുടങ്ങുമ്പോൾ ചാരത്തുടൻ കണ്ണനപ്പോൾ ആദരവോടുള്ള തൂമൊഴി കൊണ്ടവർ വേദന വേഗത്തിൽ പൂക്കി നിന്നാൽ കാതരമാരായ കാമിനിമാരെല്ലാം കാതലെല്ലാം കേട്ടാ നേരം കാതര്യം കൈവിട്ടു നിന്നവരെല്ലാരും കാലവും പോന്നു പുലർന്നതപ്പോൾ ഗോപന്മാരെല്ലാരും ഭാജനം ഓരോന്നെ പൂരിച്ചപ്പോൾ പനുജൻ ഓരോരോ ചാട്ടിൽ കരേറിട്ടു വന്നു തുടങ്ങി ഞാൻ നന്ദനുമായി ഗാന്ധിനി സൂനുതൻ തേരിൽ കരേറിനാർ മന്യമകന്നുള്ള നന്ദജന്മാർ പിഞ്ചെന്നു നിന്നുള്ള മഞ്ജുള വാണിമാരഞ്ജനവർണ്ണനെ നോക്കി നിന്നാർ തേരു മറന്നങ്ങു പോയൊരു നേരത്തു വരുട്ട കേതുവെ നോക്കി നിന്നാർ മേളം മണ്ണുള്ളൊരു കേതു മറഞ്ഞപ്പോൾ നേരം പിന്നെ എല്ലാവരും ഒന്നിച്ചു കൂടിയിട്ടു പിന്നെ മരായുള്ള ദേവിമാർ പാമ്പോട് വേറായ തോൽ പോലെ അന്നേരം പാടായും പോലൊരു ഘോഷം തന്നെ ചെന്നവരെന്ന പോലെ നന്ദകുമാരകൻ നിന്നൊരു നേരം ചെയ്യയിൽ ചെന്നോട്ടാലോടി ഞാൻ എല്ലാവേ ചെന്നാൽ പിന്നെ അങ്കണം തന്നെയിലെ പിന്നെയും നോക്കിയിട്ടു സങ്കടമുണ്ടാരങ്ങോട്ടു നേരം കാലി തേളിക്കുന്ന കൊലങ്ങെടുത്തിട്ടു ചാലക്കന്മാറിലെ ചേർത്താൻ പിന്നെ വലിയ ഗേഹങ്ങൾ ഓരോ നിർമ്മല ചെന്നു നിന്നു ചൊന്നാൽ പമ്പൂലി മുമ്പായ പുര മൃഗങ്ങൾക്കു സംഭോഗ മന്ദിരമകാനിങ്ങൾ പരിചാലോചനൻ കരുണ്യമിന്നെ നീ വരാതെ ഞങ്ങൾ കൊന്നു വലിയ ഗൃഹങ്ങളോടിങ്ങനെ ചൊല്ലിന വന്നു പിന്നെ ഭൂമാകാലർന്നൊരു പൂങ്കാവിൽ ചെന്നുടൻ കുമാരനൊരു നേർക്കൊണ്ടു ചെന്നാൽ കാർമൂകിൽ വർണ്ണനും ഞങ്ങളിലുള്ളൊരു കരങ്ങളെന്നെല്ലാം പേരുള്ളാകാനിങ്ങൾ ഓമേനയോടെ വളർത്തല്ലോ നിങ്ങളെ പണ്ടേ ചെമ്മേ കാമിക്കയല്ലായി പൂമാരാമെന്നുമേ ആർവർണ്ണനെന്നല്ലോ ചൊല്ലിയിരിപ്പോൾ മാനിക്കുന്നവരെല്ലാം നമ്മെ എന്നിങ്ങനെ ദീനരാമലെല്ലാം നിങ്ങളെന്നാൽ പരീകന്മാരെല്ലാം ഇങ്ങനെ ചൊന്നുടൻ ചാരത്തു ചെന്നു ചെന്നാൽ നന്മൂനിമാരെല്ലാം എന്നൂടെ ചാരത്തു നിന്നു വിളങ്ങി ഞാരിന്നയോളം ഇന്നു തുടങ്ങി ചാരത്തു വന്നേനെ ചൊല്ലി ദാരുക്കളോടെല്ലാം ഇങ്ങനെ ചൊല്ലിട്ടു പരാതി വന്നു
രണ്ടിലും കണ്ണുമൈ ചേർക്കുന്ന രണ്ടായി ഇപ്പോൾ നമ്മുടെ വേദന നാമെല്ലാം ഇങ്ങനെ നമ്മിലെ വാപ്പെടുകതേ വേണ്ടു പാരാതെ കൊന്നുണ്ട് ഞാനെന്ന് ചൊന്നതും നേരല്ല എന്നത്രേ തോന്നുന്നതേ തന്നോടെ തേനുണ്ടാക്കാറുണ്ട് നാമുല്ല തീടുമ്പോ നാഴിമാരെ മാധുരമാരായ മാമിനിമാരുടെ മാധുര്യം കണ്ടൊരു മാധവൻ താൻ പാരമ്പശം കെട്ടു മെയ്മറന്നിടുമേ ധീരത നമ്മുടെ ഉള്ളു തോടി കാർവണ്ണൻ പോയൊരു ദിക്കിനെ നോക്കി നാം പാരാതെ പോകയോ തോടിമാരെ ചാർന്നുള്ളവരെല്ലാരും പിന്നാലെ പായുമ്പോൾ ഭ്രാന്തുണ്ട് നമ്മൾക്ക് എന്നെ ചൊല്ലും സംഘമേഴുന്നുള്ള മംഗമാരെല്ലാരും ഇങ്ങനെ ചൊന്നുടൻ തങ്ങളുള്ളിൽ അവന തന്നാലെ കാർവണ്ണന്മേ ചേർന്നിട്ട് ആവോളം മുങ്ങിയാൽ ആയ വണ്ണം ആനന്ദമായൊരു പീയൂഷം കൊണ്ടൂതൻ മാനസമെല്ലാം തോൽപ്പിച്ചുടൻ നന്ദജൻ ചൊന്നുള്ള നന്നോടി ഓരോനെ ചിന്തിച്ചു വേദന പൊക്കി നിന്നാൾ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശ്രീകൃഷ്ണ കഥയുടെ ഒന്നാം ഭാഗം സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ടാം ഭാഗം ആരംഭിച്ചു. ഞാൻ ഇതറിയില്ല ഇല്ല ഇങ്ങനെ ഭാഗമില്ല. രണ്ടാം ഭാഗം നോക്കുന്നില്ലല്ലോ വായിക്കുന്നുണ്ടോ? നമുക്കിപ്പോ തുടങ്ങും. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തസ്സത്. ശ്രീ വിഷ്ണു ഭുജംഗ പ്രയാഗത്തോടുകൂടി ഇന്നത്തെ പാരായണ ഭഗവാന്റെ തൃക്കാലത്ത് സമർപ്പിക്കുകയാണ്. ശങ്കരാചാര്യ വിരചിത വിഷ്ണു ഭുജംഗ പ്രയാഗം. ഓം തസ്സത്. ഇദം ശംവിദം നിർമ്മലം നിർവികൽപം നിരീഹം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതമവ്യക്തമേകം തുരീയം പരം ബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. മഹായോഗസ്മി വിശുദ്ധം ശിവം ശാന്തമാദ്യന്തശൂന്യം ജഗജ്ജീവനം ജ്യോതിരാനന്ദരൂപം അനിർദേശകാലവ്യവച്ഛേദനീയം ത്രിഭക്തിയം വേദ തസ്മൈ നമസ്തേ. മഹായോഗപീഠേ പരിഭ്രാജമാനേ ധരണ്യാ